ബേത്ലഹേമിലെ നിശബ്ദ നിശീഥിനിയിൽ ശാന്തിയുടെ ചിറകുകൾ വിരിച്ചു ദൂതർ. വാനിൽ നിന്നൊരു സ്വർഗഗാനം ലോകത്തിന്മേൽ പതിച്ചു. ലോകരക്ഷകന്റെ ദിവ്യപിറവിയുടെ സ്നേഹ സന്ദേശം. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് ശാന്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് ശാന്തി. മനുഷ്യ മനസ്സിന്റെ ദുർബലത തൻ കയ്യിൽ താങ്ങിയവൻ മനുഷ്യനായി അവതരിക്കുമെന്ന പ്രതീക്ഷയിൽ ശാന്തമായി ഉറങ്ങിയ യഹൂദയാ. നിസ്സീമമായ നിശബ്ദതയിൽ നാഴികക്കല്ലുകൾ പോലും നിശ്ചലമായി നിന്നു. യഹൂദയായിലെ നസ്രത്തിന്റെ വഴികൾ തൊട്ട് ഒരു നനുത്ത കാറ്റു കടന്നുപോയി. ഒരു ദിവ്യ പിറവിയുടെ വരവേൽപ്പെന്ന പോ. ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ മുൻപിൽ ഒരു മനോഹര പുഷ്പം വിരിഞ്ഞതുപോലെ നിന്നു. സമാധാനം നിന്നോടുകൂടെ കൃപാനിധിയായ പെൺകൊടിയേ എന്ന വാക്കുകൾ നക്ഷത്രങ്ങളെ പോലും നിശബ്ദമാക്കി. മരിയയുടെ കണ്ണുകൾ തിളങ്ങുന്ന വെളിച്ചത്തിലേക്കുയർന്നു. ഭയം മാറി കൈകൾ ചേർത്ത് മൃദുവായവൾ നിൽക്കുമ്പോൾ ദൂതൻ പറഞ്ഞു, ദൈവത്തിൻ പുത്രൻ നിന്റെ ഉള്ളിൽ പിറവിയെടുക്കും. ആ വാക്കുകൾ ഭൂമിയിലെ എല്ലാ പുലരികളെയും ഒറ്റ നിമിഷത്തിൽ സ്പർശിച്ചു. മരിയയുടെ ഹൃദയം കരുണയുടെ വിശാല നദി പോലെ തന്നെ തുറന്നു നൽകി. കർത്താവിന്റെ ദാസി ഞാൻ, വചനം പോലെ എനിക്കും സംഭവിക്കട്ടെ. നിശബ്ദമായ ഒരു രാത്രിയിൽ സ്വപ്നം വാതിൽ തുറന്നപ്പോൾ ജോസഫിന്റെ ഹൃദയം തേടി ഒരു ദിവ്യ പ്രകാശമിറങ്ങി. തണുത്ത കാറ്റിൽ തീക്കനൽ പോലെ പകർന്നു ദൂതൻ, ദാവീദിന്റെ പുത്ര ഭയപ്പെടേണ്ട, മരിയ ധരിച്ചിരിക്കുന്ന രഹസ്യം ദൈവത്തിന്റെ വെളിച്ചമാണ്. ജനിക്കുമവൻ ശാന്തിയുടെ രാജകുമാരൻ. ആ വാക്കുകൾ ജോസഫിന്റെ ഹൃദയത്തിൽ ഒരു പുതുപുലരിയുടെ വെളിച്ചം തെളിച്ചു. ദൗത്യം തിരിച്ചറിഞ്ഞു സ്നേഹത്തിന്റെ വഴിയിൽ അവൻ മുന്നോട്ടു നടന്നു. അതോടെ യാത്ര തുടങ്ങി. നസ്രത്തിൽ നിന്നും ബത്ലഹേമിലേക്കുള്ള
വലിയ ഒരു പാത, കുന്നുകളും താഴ്വരകളും കടന്ന് രാത്രിയും പകലും താണ്ടി തളർന്ന കാലുകൾ മുന്നോട്ട് വച്ച് കരുണയുടെ ശിശുവിനെ കുറിച്ചുള്ള നിശബ്ദ പ്രതീക്ഷ ഹൃദയത്തിൽ നിറച്ച് ബത്ലഹേമിലേക്കെത്തിയപ്പോൾ തണലൊന്നുമില്ല, താങ്ങൊന്നുമില്ല, തണലൊന്നുമില്ല, താങ്ങൊന്നുമില്ല. അവസാനമൊരു കാലിത്തൊഴുത്തിൽ മറിയം ശാന്തമായി പ്രസവിച്ചു. ലോകത്തിന്റെ പ്രതീക്ഷയായ വെളിച്ചത്തെ താരകം മുകളിലൂടെ പുതിയൊരു ദിനത്തിന്റെ രഹസ്യം പോലെ തിളങ്ങി. സ്നേഹവും സമാധാനവും ഭൂമിയെ മൂടിയിരുന്നു. രാത്രി മുഴുവൻ നിശബ്ദം, പുൽമേടുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നക്ഷത്രങ്ങൾ പാടി, ദൂതന്മാർ ചേർന്ന് മഹിമ പാടി. ഭയപ്പെടേണ്ട, സന്തോഷം ജനിച്ചു. ദാവീദിന്റെ നഗരത്തിൽ ലോകത്തിന്റെ രക്ഷകൻ വന്നിരിക്കുന്നു. ഇടയരുടെ ഹൃദയം സന്തോഷത്തിൽ തെളിഞ്ഞു. പ്രതീക്ഷ വിരിഞ്ഞു, നമുക്ക് പോകാം, അവനെ കാണാം എന്നവർ ദൂതവാക്കിനെ പ്രകാശമാക്കി നടന്നു. പുൽത്തൊട്ടിയിൽ ശാന്തമായുറങ്ങുന്ന സ്നേഹത്തിൻ രാജാവിനെ കണ്ടപ്പോൾ മരിയയുടെ കണ്ണുകളിൽ കരുണയുടെ തീരങ്ങൾ തെളിഞ്ഞു. കുഞ്ഞിന്റെ ചിരിയിൽ ദൈവത്തിന്റെ മുഖം വിരിഞ്ഞു. ഇടയരുടെ അധരങ്ങളിൽ നിന്നുയർന്നു നന്ദിയുടെ പ്രാർത്ഥന. ലോകത്തിന്റെ വെളിച്ചമേ, നീയാണു പ്രതീക്ഷ. കിഴക്കു കണ്ട ദിവ്യതാരം വഴികാട്ടിയാൽ മൂന്നു രാജാക്കന്മാരെത്തി. പൊന്നുമീറ കുന്തിരിക്കവും കാഴ്ചയായർപ്പിച്ചു താണുവണങ്ങി. പൊന്നുമീറ കുന്തിരിക്കവും കാഴ്ചയായർപ്പിച്ചു താണുവണങ്ങി.